ഹേ മച്ചാമാരെ, ഈ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് പെട്ടെന്ന് കുറച്ച് വണ്ടികൾ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നത് കണ്ടു. കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടി പെട്ടെന്ന് വണ്ടി നിർത്തി ചെന്നപ്പോഴാണ് കണ്ടത് 4 പട്ടിക്കുട്ടികളെ. അതുവഴി വന്ന ലോറിക്കടിയിലേക്ക് ഓടിക്കയറിയവരെ, അതുവഴി വന്ന നാട്ടുകാരനായിട്ടുള്ളൊരു സുഹൃത്ത് പെട്ടെന്ന് റോഡിൻ്റെ നടുക്ക് നിന്നും റോഡിൻ്റെ അരിവിലേക്ക് മാറ്റി നിർത്തിയവരെ. ഒരാളെ പിടിക്കുമ്പോൾ മറ്റൊരാൾ ഓടി റോഡിൻ്റെ നടുക്കേക്ക് തന്നെ വീണ്ടും പൊയ്ക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അടുത്ത് കിടന്ന ഒരു നെറ്റ് ചാക്ക് കൊണ്ട് അവരെ 4 പേരെയും എടുത്ത് റോഡിൽ നിന്നും മാറ്റി വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി വിട്ടു. നിങ്ങളിതുപോലെ പട്ടിയെയും പൂച്ചയെയും കൊണ്ട് കളയുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് റോഡിനരികിൽ കൊണ്ടിടരുത്. വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നതിനിടയിൽ അവരുടെ ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാം.